നമസ്കാരം, എല്ലാവർക്കും തിയാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലെ മെയിൻ താരം വാഴക്കൂമ്പിനുള്ളിലെ പൂവ് തന്നെയാണ്. ഇതിനുള്ളിലെ പൂവ് നമുക്ക് അങ്ങനെ തന്നെ കറിയിലോട്ടിടാനൊന്നും പറ്റുകയില്ല. അതുകൊണ്ട് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പ്ലാസ്റ്റിക് പോലെ ഒരു ഔട്ടർ കവറുണ്ട്, ആദ്യം അത് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു നാരുണ്ട്, ഇതും കൂടെ റിമൂവ് ചെയ്യണം. അതിനുശേഷം കിട്ടുന്ന ഈ പൂവാണ് നമുക്ക് കറിയിലേക്ക് യൂസ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. ആദ്യം ഇതുപോലെയുള്ള ഒരു ഔട്ടർ കവർ അത് റിമൂവ് ചെയ്യുക, ശേഷം ഈ നാര് റിമൂവ് ചെയ്യുക. ഇത്രയുള്ള പണി. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ചൂടായ ചട്ടിയിലോട്ട് അരമുറി തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ മല്ലിയും 7-8 വറ്റൽമുളകും 1/4 സ്പൂൺ കുരുമുളകും 2 ഏലക്കായും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും 1 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് തേങ്ങയുടെ നിറം മാറുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. തേങ്ങയുടെ നിറമെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിവിടെ നിന്നൊന്ന് തണുക്കട്ടെ. തണുത്ത് തുടങ്ങുമ്പോൾ ജാറിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇത് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കുഴമ്പ് പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ. കറി വയ്ക്കാൻ തുടങ്ങാം. ചൂടായ ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നീളത്തിലരിഞ്ഞ ഒരു സവാളയും 4-5 പച്ചമുളകും 1 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് സവാളയുടെ നിറം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നീളത്തിലരിഞ്ഞ 2 തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിക്ക് അത്യാവശ്യം പുളിയുള്ളതാണ്. പുളി കുറവുള്ള തക്കാളിക്കാണെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എന്തായാലും ഞാനിതിവിടെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ വാഴക്കൂമ്പിൻ്റെ പൂവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ 5 മിനിറ്റ് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാനിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂവെല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാനിവിടെ 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കറിയുടെ ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അടച്ചു വെച്ച് ഒരു ചെറു തീയിൽ 7-8 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ പൂവ് കൊണ്ടുള്ള തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുഴമ്പ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഉറപ്പായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. സൂപ്പർ റെസിപ്പിയാണ്.